ജോലിയും കൂലി ഇല്ലാതെ വേറെ ദിവസം കൂടി ഞങ്ങൾക്ക് കിട്ടി. വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഷോ കാണിക്കാൻ എന്താണ് ഈ കാണുന്നത്? ഇവക്ക് പിന്നെ പാട്ടിട്ട് ഡാൻസ് കളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഗൂഗിൾ അമ്മച്ചിയാണെങ്കിൽ ഞങ്ങൾ വഴി തെറ്റിച്ച് ഞങ്ങൾ ഒരു റേസിംഗ് നടത്തുന്ന സ്ഥലത്തെത്തി. ഇതാണ് സ്ഥലം. അവിടെ ബൈക്ക് റേസിംഗ് ഉണ്ടായിരുന്നു. അപ്പം അത് കാണുമ്പോൾ അടുത്ത ആൾ ഷോ കാണിക്കാൻ കയറുള്ളൂ. നിൽക്കുന്നു അടുത്ത ആൾ. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ബൈക്ക് റേസിംഗ് കണ്ട് അത് കഴിഞ്ഞ് ഞങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ഇട്ട് സ്ഥലത്തെത്തി. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇവിടെത്തി ഞങ്ങൾ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള കുറേ വീടുകളും നല്ല രസമുള്ള സ്ഥലവും. പിന്നെ എവിടെ ചെന്നാലും ഡാൻസ് നമുക്ക് നിർബന്ധമാണല്ലോ. അത് കാരണം പിന്നെ ഞാൻ ശ്രീകുട്ടി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് ലാസ്റ്റ് ഞങ്ങൾ പബ്ബി കയറി. പബ്ബി കയറി അവിടുത്തെ ബില്ല് കണ്ട് പേടിച്ച് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് KFC കയറണേ കാണുന്നത്. ഭയം ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.